ഹൈ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ വീഡിയോ. അപ്പൊ ഇന്ന് നല്ല ലാവൻഡർ കളറിലുള്ള കുർത്തി ആയിട്ടോ കാണിക്കുന്ന എ ലൈൻ വിത്ത് നമ്മള് ഫ്രണ്ട് പ്ലീറ്റ്സ് വെച്ചേക്കാണ്. ഇത് ഫാബ്രിക് വരുന്നത് ക്രീപ്പ് സിൽക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മള് ഡ്രൈ വാഷ് ചെയ്യണം കേട്ടോ. കാരണം ഇത് എപ്പോഴും നമ്മള് എല്ലായ്പ്പോഴും ഇട്ടിട്ട് വാഷ് ചെയ്യണമെന്നല്ല, കുറച്ച് യൂസ് ചെയ്തിട്ട് ഒരു ഫസ്റ്റ് വാഷ് ഒക്കെ ഡ്രൈ വാഷ് ചെയ്താൽ മതി. ഇതിന്റെ ഫ്രണ്ടിൽ ഇതേപോലെ ഫുള്ളി ഫോയിൽ മിറേഴ്സ് വന്നിട്ട് ഒരു എംബ്രോയിഡറി ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു യോക്ക് ഡിസൈനാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഒരു വീനെക്ക് വെച്ചിട്ട് ഇതേപോലൊരു യോക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ലൊരു കളറായിട്ട് ഒരു പ്ലസന്റ് കളറാണ്. നമ്മൾ സ്ലീവിന്റെ എൻഡിലും അതേ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊന്ന് ഈ ഒരു പാറ്റേണിൽ നമ്മൾ വീനെക്ക് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ട് വേറൊരു പാറ്റേൺ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് അടുത്ത പാറ്റേണ്. ക്ലോസ് നെക്ക് വന്നിട്ട് ഈ ഒരു ഷേപ്പിലോട്ടാണ് നമ്മൾ, കുറച്ച് ഡിഫറെന്റ് ആയിട്ടൊരു ഷേപ്പിലോട്ട് നമ്മൾ യോക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ എൻഡ് ഒരു ബെൽ സ്ലീവ്, ഒരു പഫ് സ്ലീവ് കൊടുത്തിട്ട് ഒരു ബോർഡറെ കൊടുത്തേക്കുന്ന ഒരു ഡിഫറെന്റ് പാറ്റേൺ. ബാക്ക് സൈഡ് ഇങ്ങനെ ഉണ്ടാവും. ഞാൻ പറഞ്ഞത് നല്ല സൂപ്പർ ഒരു പ്ലസന്റ് കളറാണ്. ഫാബ്രിക് വന്നിട്ട് ഇതേപോലത്തെ ഒരു ചിനോൺ സിൽക്ക് ആണ്ട്, ക്രേപ്പ് സിൽക്ക് അല്ല, സോറി അതിൽ പറഞ്ഞ മതിപ്പോയി. ഇത് യോക്കിൽ വന്നേക്കുന്ന ഡിസൈൻ ഫാബ്രിക് ഇതാണ്. ഇതുപോലെ ഫോയിൽ മിറേഴ്സ് വന്നിട്ട് അപ്പം അങ്ങനെ രണ്ട് പാറ്റേൺസിൽ നമ്മളിത് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു പാറ്റേണും കൂടെ വേറെ ഇത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഈ ഒരു പാറ്റേൺ ഇതേപോലെ ഉണ്ടാവും. ക്ലോസ് നെക്ക് വന്നിട്ട് നമ്മൾ ഈ ഒരു ഷേപ്പിലോട്ടാണ് യോക്ക് കൊടുത്തേക്കുന്നത്. ചെറിയ പ്ലീറ്റ്സ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതേപോലെ ഒരു പഫ് സ്ലീവ് വെച്ചിട്ടുണ്ട് ബോർഡറായിട്ട്, ക്ലോസ് നെക്ക് ആയിട്ട്. പിന്നെ ഇതിലൊരു ഹുക്ക് ഉണ്ട്. നമ്മൾക്ക് വേണമെങ്കിൽ കുറച്ച് ബട്ടൺ റിമൂവ് ചെയ്തിട്ടും ഇടാം, അല്ലെങ്കിൽ ക്ലോസ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇതുപോലെ ക്ലോസ് ആയിട്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ എല്ലാ സൈസ് നേരത്തെ ഞാൻ വേറെ ചെയ്തത് ഇതാണ് കേട്ടോ. നേരത്തെ വേറെ ചെയ്ത പാറ്റേൺ ഇതുപോലെ ഉണ്ടാവും, ഇതേപോലെ ഉണ്ടാവും. ഇതാണ് അതിന്റെ നെക്ക് പാറ്റേൺ വരുന്നത് ഇതുപോലെ. ഓക്കെ, അപ്പൊ രണ്ട് ഇങ്ങനെ രണ്ട് പാറ്റേൺസിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതായിരിക്കും. ബുക്ക് ചെയ്തിട്ട് 7 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞിട്ടായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. ഓക്കെ, താങ്ക് യു.